ഓഫായിട്ടുണ്ട്. ഹായ് ഹലോ, വേൾഡ് ടെക്കിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഗ്രൈൻഡിങ് മെഷീന്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു അഡ്ജസ്റ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അഡ്ജസ്റ്റർ ചെയ്യാൻ വേണ്ടിയെന്ന് പറഞ്ഞാൽ 4x4 ഒരു ബോക്സും ഒരു സോക്കറ്റും പിന്നെ ഫാനിൻ്റെ ഒരു റെഗുലേറ്റർ, പിന്നെ വയർ നമ്മളിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിന് എത്ര നീളം വേണോ അതിനനുസരിച്ച് നീളമുള്ള വയർ എടുക്കാം. ഇവിടെ പോയി എടുത്തിട്ട് ഒരു സോക്കറ്റ് ഇവിടെ വെക്കണം, ഫാനിൻ്റെ റെഗുലേറ്റർ ഇവിടെ വെക്കണം. അപ്പോൾ ഈ റെഗുലേറ്റർ നമ്മളിത് വെട്ടിയതാണ്. ഇത് സ്വിച്ചിൻ്റെ സ്പേസേ വരത്തുള്ളൂ. നമ്മൾ ഇതിൻ്റെ ഗ്യാപ്പിന് ഇത് ഹോള് വലുതാക്കണം. സ്വിച്ചും റെഗുലേറ്ററും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്ററിൻ്റെ കണക്ഷൻ കൊടുക്കാൻ പോവാണ്. ഇതാണ് മെയിൻ ലൈൻ വരുന്നതിനകത്ത് ഒരു ലൈൻ നമ്മൾ ഇതിൻ്റെ ന്യൂട്രലിന് കൊടുക്കുക. മെയിൻ ലൈനിൽ വരുന്ന ഒരു വയർ ഈ റെഗുലേറ്ററിൻ്റെ ഒരു വയറുമായിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് ആ റെഗുലേറ്ററിൻ്റെ ഒരു കണക്ഷൻ ഉണ്ട്, ആ കണക്ഷൻ സോക്കറ്റിൻ്റെ ഫേസ് ലൈനിൽ കൊടുക്കുക. ജോയിൻ ചെയ്ത ഭാഗം നമ്മൾ ടേപ്പ് അടിക്കാൻ പോവാണ്. ടേപ്പ് അടിക്കുന്നത് നല്ലപോലെ അടിക്കണം, കാരണം ഷോർട്ട് ആവാത്ത രീതിയിൽ. കണക്ഷൻ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബോക്സിനകത്ത് വെച്ച് മുറുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സ്പീഡ് അഡ്ജസ്റ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കണക്ഷൻ കൊടുത്ത് വർക്ക് ചെയ്ത് കാണിക്കാൻ പോവാണ്. ഇത് റെഗുലേറ്റർ ഇപ്പം നമ്മൾ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്താൽ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിത് പവർ ഓൺ ആണെങ്കിലും ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. അപ്പോൾ ഈ സ്വിച്ച് ഓൺ ആയിരുന്നാലും നമ്മൾ ഈ റെഗുലേറ്റർ ഓൺ ആക്കിയാൽ മാത്രമേ ഇത് വർക്ക് ആവത്തുള്ളൂ. ഈ മെഷീൻ കൊണ്ട് ഒരുപാട് അപകടങ്ങളുണ്ടാകുന്നു. കാരണം നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളിത് ഓർക്കത്തില്ല. കാരണം ഓണാക്കി വെച്ചേക്കുന്ന സാധനം ഓഫ് ചെയ്യാൻ മറക്കും. മെഷീൻ ഇങ്ങനെ ചരിച്ചു വെച്ചിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓണായി കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നമ്മൾ ഈ ഒരു സ്പീഡ് അഡ്ജസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകും. നമ്മൾ റെഗുലേറ്റർ ഓണാക്കിയാൽ മാത്രമേ വർക്ക് ആവത്തുള്ളൂ. നമുക്ക് റെഗുലേറ്റർ തന്നെ ഈ മെഷീൻ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വിച്ച് ഓൺ ആണ്.
വർക്കിംഗ് അല്ല. നമ്മൾ റെഗുലേറ്റർ വർക്ക് അനുസരിച്ചാണ് സ്പീഡ് കൂടും. നമ്മൾ എത്ര സ്പീഡ് വേണോ അത്രയും സ്പീഡ്. ഫുൾ സ്പീഡ് വേണമെങ്കിൽ ഫുൾ സ്പീഡ്, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കും. ഓഫായിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചെയ്ത ഈ സ്പീഡ് അഡ്ജസ്റ്ററിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഇനി അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. ബൈ.